സൂര്യകുമാർ യാദവിന്റെ ബാറ്റിങ്ങിനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ, സൂര്യകുമാർ ബാറ്റ് ചെയ്തത് കൊണ്ട് അത്രയും തന്നെ ടോട്ടലും കിട്ടി, ടീം ഇന്ത്യ വിജയിച്ചു. അല്ലായിരുന്നെങ്കിൽ വല്ല 10, 120, 10, 130 സൂര്യകുമാർ ആദ്യമേ ഔട്ടാവുമായിരുന്നെ, പിന്നെ 130, 140 മാക്സിമം വന്നാ വന്നു അത്രയും പറയാം. കാരണം സൂര്യകുമാറിനെ ഞാൻ കണ്ട ഏറ്റവും വലിയ പ്രത്യേകത, ഇറസ്പെക്റ്റീവ് ഓഫ് ദ പൊസിഷൻ, അദ്ദേഹം വളരെ കൂളായിട്ട് ഇറസ്പെക്റ്റീവ് ഓഫ് ദ പ്ലേസ്, അതായത് ഏത് സ്ഥലമാണ്, ഏത് താൻ പരിചിതമല്ലാത്ത സ്ഥലത്തും പരിചിതമായ സ്ഥലത്തും ഒരുപോലെ അദ്ദേഹത്തിന് ഇപ്പൊ ബാറ്റ് ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളതാണ് പുള്ളിയുടെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് ഞാൻ കണ്ടത്. ഏറ്റവും വലിയ പ്രത്യേകത ഏതാണ്? പിന്നെ മിഡിൽ ഓർഡർ ആക്സലറേഷൻ സൂപ്പർബ്. സൂപ്പർബ് എന്ന് വെച്ചാൽ അട്ടേർലി സൂപ്പർബ്. ഇപ്പൊ ഇതുപോലെ ബാറ്റ് ചെയ്യുന്ന ഒരു ബാറ്റർ മിഡിൽ ഓർഡറിൽ വേറെ ഒരു ടീമിനും കാണില്ല, എനിക്ക് തോന്നുന്നില്ല ഇതുപോലെ ബാറ്റ് ചെയ്യുന്ന ഒരു ബാറ്റർ ഇപ്പൊ വേറെ ഒരു ടീമിനും ഇല്ല, ഈ ഇന്ത്യക്ക് മാത്രമേ ഉള്ളൂ. ആ പ്ലെയറെയൊക്കെ എത്രയും വേഗം ഒന്ന് കോൺട്രാക്ട് ചെയ്യിച്ചാൽ മതിയായിരുന്നു. ഇതുവരെ സൂര്യകുമാർ കോൺട്രാക്റ്റഡ് ആയിട്ടില്ലെന്നാണ് എന്റെ അറിവ്. എത്രയും വേഗം ആ പ്ലെയർക്ക് ഒരു കോൺട്രാക്ട് കൊടുത്താൽ മതിയായിരുന്നു. അറിയത്തില്ല, ഇവന്മാരുടെ കാര്യമായതുകൊണ്ട്, ഇവന്മാർ ഇതുപോലെ നല്ലപോലെ കളിക്കുന്ന പ്ലെയേഴ്സിനെയൊക്കെ ചിലപ്പം ഒരു പോയിന്റിൽ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവര് അതുങ്ങളെ കൺസിഡർ ചെയ്യാത്തൊരു രീതി ആയിരിക്കും, എങ്ങനെയാണെന്ന് അറിയില്ല. ബട്ട് ഇന്നത്തെ സൂര്യകുമാറിന്റെ ബാറ്റിംഗ് അല്ല, ഈ ലോകകപ്പ് തുടങ്ങി ഇങ്ങോട്ട് കുറെ നാളായി പുള്ളി, എനിക്ക് തോന്നുന്നു പുള്ളിക്ക് കുറച്ചെങ്കിലും ബുദ്ധിമുട്ട് വന്ന ഏഷ്യാ കപ്പിൽ മാത്രമേ ഉള്ളൂ. അതുകൂടാതെ പുള്ളി കുറെ നാളായിട്ട് ഈ ഒരു കളിയാണ്, ഇന്നത്തെ കളിയിലൊക്കെ ഒറ്റയാൾ പോരാട്ടം, വൺമാൻ ഷോ. ലോകകപ്പിലും ഇന്ത്യക്ക് മാന്യമായ ഒരു സ്കോർ കയറിയത് സൂര്യകുമാർ മിഡിൽ ഓർഡറൊക്കെ തകർത്തടിച്ച കളികളിലാണ്. അത് തന്നെ ഇന്നും, ഇന്ന് നമ്പർ 3 ഇറങ്ങിയിട്ട് പുള്ളി തകർത്തടിച്ചു. പുള്ളിയുടെ ഒറ്റ ഇന്നിങ്സ്, പുള്ളിയുടെ ഇന്നത്തെ മെമ്മറബിൾ ഇന്നിങ്സ്, 111 റണ്ണ് വെറും 51 ബോളിൽ, അതാണ് ഒരു T20 ബാറ്റർ, റിയൽ T20 ബാറ്റർ. പുള്ളിയെ വേറെ ഏതെങ്കിലും മറ്റു രണ്ട് ഫോർമാറ്റിലും പരിഗണിച്ചില്ലെങ്കിലും ഈ ഫോർമാറ്റിൽ നിന്ന് ഒരിക്കലും, അതായത് ഒരു അടുത്ത ഒരു കൊല്ലത്തേക്ക് ഇങ്ങനെ ചേഞ്ച് ചെയ്യാൻ പറ്റാത്ത ഒരു ബാറ്ററായിട്ട് നിർത്തണം സൂര്യകുമാർ യാദവിന്. കാരണം പുള്ളിയുടെ ഷോട്ട്സുകളൊന്നും ഓർത്തഡോക്സ് ക്രിക്കറ്റ് ഷോട്ട്സ് അല്ല, എല്ലാം പുള്ളി അൺഓർത്തഡോക്സ് ഷോട്ടുകളാണ് അടിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ബോളേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ബോളേഴ്സ് അട്ടേർലി കൺഫ്യൂസ്ഡ് ആണ് പുള്ളിക്കെതിരെ ബോൾ ചെയ്യുമ്പോൾ. കാരണം ഈ പുള്ളി എങ്ങനെയാണ്, ഏത് ഷോട്ടാണ് എടുക്കുന്നത്, എങ്ങോട്ടാണ് എടുക്കുന്നത്, ഏത് ഫ്ലിക്കാണോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, സ്വീപ്പാണോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, കാരണം എല്ലാം ചീക്കിയാണ് പുള്ളി. ഓൾമോസ്റ്റ് ഓൾ ദ ഷോട്ട്സ് ചീക്കിയാണ്. അതുകൂടാതെ കവറിൽ കൂടെ പുള്ളി ഇപ്പൊ സൂപ്പർ ആയിട്ട് കളിക്കുന്നുണ്ട്. ഇന്നൊരു 3 സിക്സുകൾ കവറിൽ കൂടെ തന്നെ പുള്ളി അടിച്ചിട്ടുണ്ട്. അത് വളരെ സന്തോഷം തോന്നുന്നു, അത്തരം ഷോട്ടുകളും പുള്ളി കളിക്കുന്ന കാണുമ്പോൾ. കാരണം ഒരു പ്ലെയറിലെങ്കിലും വിശ്വാസം അർപ്പിക്കാം ഇപ്പൊ ആ ടീമിലുള്ളതിൽ നിന്നാൽ ഒരു നല്ല ടോട്ടൽ എത്തിക്കും എന്നുള്ള വിശ്വാസമുള്ള രണ്ടേ രണ്ട് പ്ലെയേഴ്സേ ഉള്ളൂ, അതിലൊന്ന് സൂര്യകുമാർ യാദവും പിന്നെ ഹർദിക് പാണ്ഡ്യയും. ബാക്കിയെല്ലാം കിട്ടിയാ കിട്ടി പോയാ പോയി, ആ ഒരു ലെവലാണ്. സൂര്യകുമാറിന്റെ എക്സെപ്ഷണൽ ഔട്ട് ഓഫ് ദ ബോക്സ് പെർഫോമർ എന്നേ പറയാനുള്ളൂ, വേറെ ഒന്നും അതിനെ വർണ്ണിക്കാനില്ല, വർണ്ണിക്കാനായിട്ടുള്ള വാക്കുകളൊന്നുമില്ല. ഒരു എക്സെപ്ഷണൽ ഔട്ട് ഓഫ് ദ ബോക്സ് പെർഫോമർ, അതാണ് സൂര്യകുമാർ യാദവിന്റെ ഇന്നത്തെ ഇന്നിങ്സ്.